നമസ്കാരം. അരീന ക്രിയേഷൻസിന്റെ സംഗീത പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മധ്യസ്ഥായി വരിശകൾ ഭാഗം 4 പഠിച്ചിട്ടുള്ളത്. ഒന്നുകൂടി ആവർത്തിക്കാം. സാ പാ സരി ഗമ പ ഗമ പ പ ഗമ പദ നി ധ പ മ ഗമ പ ഗമ ഗരി സ നി ധ നി ധ പ ധ പ മ പ പ ഗമ പദ നി ധ പ മ ഗമ പ ഗമ ഗരി സ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മധ്യസ്ഥായി വരിശകൾ ഭാഗം 4 പരിശീലിച്ചിട്ടുള്ളത്. ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. സരി ഗരി ഗ സരി ഗരി ഗ ഗമ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗരി സ. സരി ഗരി ഗ സരി ഗരി ഗ ഗമ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗരി സ. സരി ഗരി ഗ ഗമ പ മ പ ധ പ ധ മ പ ധ പ ധ നി ധ പ മ പ ധ പ മ ഗരി സ. സരി ഗമ പ പ ധ ധ പ മ മ പ സരി ഗമ പ പ സരി ഗമ പ പ ധ ധ പ മ മ പ സരി ഗമ പ പ ധ ധ പ മ മ പ ധ ധ പ മ മ പ സരി ഗമ പ പ ധ ധ പ മ മ പ ധ നി സ ധ നി സ സ നി ധ പ ധ നി സ സ നി ധ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗരി സ. ധ നി സ സ നി ധ പ സ നി ധ പ മ ഗരി സ. അപ്പൊ നമുക്കിനി താളത്തോടു കൂടി പരിശീലിക്കാം. താളം ആദ്യ താളം. സരി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗരി സ. സരി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗരി സ. സരി ഗ മ പ പ ധ ധ പ മ മ പ ധ നി സ സ നി ധ പ സ നി ധ പ മ ഗരി സ.
ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും മധ്യസ്ഥായി വരച്ചകൾ ഭാഗം 4ഉം 5ഉം വളരെ വൃത്തിയായി പഠിച്ചു വരിക.